Assalamualaikum. Good evening. Welcome back to Zain'S Wonder World. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. നല്ല സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലായ അടിപൊളി ഒരു വെറൈറ്റി ചിക്കൻ കറി ആയിട്ടാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനലായ Zain'S Wonder World നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാതെ തന്നെ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് ഞാൻ 3 സവാളയാണ് എടുത്തത്. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി ഇവിടെ പാകത്തിന് മൊരിഞ്ഞ് വരുന്നുണ്ട്, കുറച്ചുകൂടി ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീരെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോവാതെ മുഴുവൻ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്ത് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ചിക്കനും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിവിടെ റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലയും റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവാള അരിഞ്ഞത് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ആട്ടോ, സോറി. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 4 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. നല്ല മിക്സായി തക്കാളിയൊക്കെ ഒന്ന് ഉടയട്ടെ. ഇപ്പോൾ ഇത് നന്നായി വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്ത്. അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ചേർക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ചേർക്കണം. അത് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ഗ്രേവി ഇല്ലാതെ മതിയെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയം ആയതുകൊണ്ട് എനിക്ക് ഗ്രേവിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനിതിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ പത്തിരിക്കാണ് ഞാനിത് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഗ്രേവി ആവശ്യമാണ്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഒഴിക്കുകയാണ്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണിത്. ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തതിൻ്റെ നല്ലൊരു ഫ്ലേവർ വരും. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണിത്. നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനിടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യുക. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എനിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയ പുതിയ വിഭവങ്ങളുമായി വീണ്ടും കാണും വരെ അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.